ഓന്റെ കയ്യിൽ റൂമും ഉണ്ടിടൂ. അതിനെന്താ, എനിക്കൊരു മണിക്കൂറിന് 1000 കിട്ടിയാൽ മതി. അല്ല മോളെ, കൊറോണ ആയിട്ട് കുറവൊന്നുമില്ലേ? അയക്കുറം മൂക്കുന്തോറാണ് മോനെ ടേസ്റ്റ്. നിനക്ക് അറിയാലോ. ഓന് പൈസ പ്രശ്നമില്ലെങ്കിൽ ഞാൻ വരടോ. മേക്കപ്പ് കുറയ്ക്കണ്ട മോളെ, ഒരു നീല മാറിക്കാറുണ്ട്, അത് കേൾക്കൊള്ളി. ചുണ്ട് എല്ലാം ചോപ്പിച്ചോ, ഇതും കൂടി കുട്ടി വാങ്ങിക്കൊള്ളി. എന്തെങ്കിലും നടക്കടോ. നടക്കുമെന്നോ? അതെ വേറെ. ആ വരുന്നാണോ? അത് തന്നെ, ഫ്രഷ് പീസ. ചോറൊന്നും ഉണ്ടാക്കരുത്. മണിക്കൂറിന് 1000 രൂപ. അല്ല, എന്തെങ്കിലും കഴിക്കണ്ടേ? ഞാൻ കഴിച്ചതാ, എനിക്ക് വിശപ്പില്ല. അല്ല, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ? ഞാൻ കഴിച്ചതാ. ഇജ്ജ് കഴിച്ചിട്ടെങ്കിൽ എനർജി ഉണ്ടാവില്ല കേട്ടോ. ഞാനേ മിഷ്യനൊന്നല്ല കേട്ടോ. അപ്പോഴും ഇതൊക്കെ തന്നെ പറയണം കേട്ടോ. നിങ്ങളിപ്പോ ഏത് കാട്ടൊക്കെ പോണേ? ഇത് എന്റെ നാടാണല്ലോ. ഇവിടാണോ റൂം എടുത്ത്? ഞാൻ ഇപ്പൊ വരാം. ഇവനെങ്ങോട്ടേ ഈ പോണേ? ഒറ്റക്കാക്കി പോവല്ലടോ, എനിക്ക് പേടിയാവണ്. ഇതൊക്കെ ഇറങ്ങി പുറപ്പെടുമ്പോ ആലോചിക്കണം. തൻ്റെ ഒരു പേടി. എന്ത് ഗതികേടിനാണോ അവന്റെ കൂടെ വന്നത്? എഴജന്തുക്കളൊന്നും ഉണ്ടാവില്ലായിരിക്കും. ഇജ്ജെന്തിനാ എന്റെ കൂടെ വരണത്? ഇതേ ഒരുപാട് ദുർമരണങ്ങൾ നടന്ന സ്ഥലമാണ് കേട്ടോ. എടോ, ഈ എന്നെ കൊല്ലം കൂട്ടിക്കൊണ്ടുവന്നതാ. നിനക്കെന്താടോ മരിക്കാൻ പേടിയുണ്ടോ? ആനക്ക് ഭ്രാന്താണ്ടാ. നാട്ടപ്പാതിരാക്ക് എന്റെ പൈസ തന്നിട്ട് പോടോ. ആ, എന്തു പറ്റി? കാലെന്തോ കുത്തി. അയ്യോ, ഇതെന്തോ തട്ടി മുറിഞ്ഞാണല്ലോ. കെട്ടാൻ ടവൽ എന്തെങ്കിലും ഉണ്ടോ? ടവല് വാഴക്കാണ്. തൽക്കാലം ഇപ്പൊ ഈ കവറുകൊണ്ട് കെട്ടാം. ഇതിപ്പോ കഴിയടോ. ഇതൊന്ന് മര്യാദക്ക് നിൽക്കാം അവിടെ. കോപ്പ്. ഡോക്ടർക്ക് പോണോ? എനിക്ക് എങ്ങനെങ്കിലും ഒന്ന് വീട്ടിൽ പോയാൽ മതി. റൂമില്ലെങ്കിലും കുഴപ്പമില്ല, വീട്ടിൽ നോക്കാം. അല്ല, അത് പ്രശ്നമാവോ? ഹേയ്, ഒരു കുഴപ്പമില്ല. അല്ല, ഇവിടുന്നൊക്കെ എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല. പണ്ട് അനക്ക് പറ്റിയ ഒരാളുണ്ടായിന് ഇവിടെ, ഒരു തമിഴെത്തി. എന്ത് ചെയ്യാനാ, പാവം പട്ടിണി കിടന്നാ മരിച്ചേ. വിശപ്പെടുക്കാൻ വേണ്ടി വേശ്യ ഒരു പാവം ഇവിടെ കുഴിച്ചിട്ടെ.
ടെൻഷൻ അടിക്കുന്നു വേണ്ട. പൈസ ഇല്ലേ മരിപ്പാണിക്കരുത്. എത്ര എന്നല്ല റേറ്റ്? തലക്കാലം ഈ 2000 രൂപ തന്നാ മതി. വാങ്ങടൂ. ഇറങ്ങുന്നില്ലേ? ജനി, ജീവിക്കാൻ വേണ്ടിയാണെങ്കിലും ഇങ്ങനെ ഒരു തൊഴിൽ നീ സ്വീകരിക്കരുത്. അവസാന കാലത്ത് ആരും ഉണ്ടാവില്ല. അല്ല, നിങ്ങൾ ആരാ? ഞാൻ നീ പറഞ്ഞ തമിഴത്തിയുടെ മോനാണ്.